ായിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഭീതിയുടെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ ഡാമിൽ എന്താണ് വസ്തുത എന്നുള്ള പരിശോധനയാണ് നമ്മൾ നടത്തുന്നത്. കാര്യങ്ങൾ ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ടല്ലേ, അന്തരീക്ഷം തെളിഞ്ഞു വരുന്നത് പോലെ. നമ്മളിവിടെ വന്നപ്പോൾ ചെറിയ ചാറ്റൽ മഴയായിരുന്നു, മഴയൊക്കെ ചെറുതായിട്ടൊന്ന് മാറി നല്ല തെളിച്ചത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു ഭാഗത്ത് മാനം ഇങ്ങനെ മൂടി നിൽക്കുന്നു, അത് മുല്ലപ്പെരിയാറിൻ്റെ അവസ്ഥ പോലെയാണ്. ആശങ്കകൾ ഒഴിയുന്നു, എന്നാൽ ചില സമയത്ത് ആശങ്കകൾ ഏറുന്നു, അതാണ് അവസ്ഥ. രണ്ടിനും വാലിഡിറ്റി ഉണ്ട്, അത് നമ്മൾ അതിൻ്റെ നേർരേഖയിലൂടെയാണ് സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കപ്പം മുൻ എം പിയും നേതാവുമായി ശ്രീ പി സി തോമസ് കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ പി സി തോമസ്, വെരി ഗുഡ് മോർണിംഗ്. എനിക്കറിയാം അങ്ങ് കുറച്ചധികം സമയമായി നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന്. ഇപ്പോൾ ഞാൻ ഷാജിയോട് സംസാരിക്കുകയായിരുന്നു. ഇവിടെ എൻ്റെ പിന്നിൽ മുല്ലപ്പെരിയാറിലെ സമരത്തിൻ്റെ ഭാഗമായി ഏറെക്കാലം ഉണ്ടായിരുന്ന മനുഷ്യരെല്ലാവരും നിൽക്കുന്നുണ്ട്. മന്ത്രി അല്പസമയത്തിനുള്ളിൽ നമുക്ക് ചേരും, റോഷി അഗസ്റ്റിൻ എം പിയും നമുക്കൊപ്പം ചേരും. നമ്മൾ വിദഗ്ധരെയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ, ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ എന്താണ് വേണ്ടത്, എന്താണ് ഇപ്പോൾ ഉള്ളത് എന്നതിൻ്റെ കൃത്യമായ വിവരം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ലൈവാത്തോൺ നടത്തുന്നത്. ശ്രീ പി സി തോമസ്, അങ്ങയുടെ അഭിപ്രായത്തിൽ ഈ ഭീതിക്ക് എത്രത്തോളം അടിസ്ഥാനമുണ്ട്, ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ് ശ്രീ പി സി തോമസ്? മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാക്കിയിട്ട് ഇപ്പം വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. സാധാരണഗതിയിൽ ഒരു കോൺക്രീറ്റ് ഡാം പോലെ അല്ല, സുർക്കി പോലെയുള്ള അന്ന് കിട്ടുമായിരുന്ന സാധനങ്ങൾ വെച്ചാണ് അതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് പല രീതിയിൽ അത് നന്നാക്കലും അത് ഭേദപ്പെടുത്തലും ഒക്കെ ഉണ്ടായി കാണും. പക്ഷെ ഒരു കാര്യം ശരിയാണ്, ഇത്രയും പഴക്കമുള്ള, ഏതാണ്ട് 125 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ആ ഡാം ഇനിയും നിലകൊള്ളുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വലിയ ആശങ്കയുണ്ട്. ഈ ആശങ്ക ഏറ്റവും പ്രാധാന്യത്തോടെ കാണണം. ഇത് പൊട്ടിയാൽ ഒഴുകുന്നത് കേരളത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ്. എത്രമാത്രം നഷ്ടമുണ്ട് ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനകത്ത് എതിർക്കുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട് എതിർക്കുന്നത് ഒരു പരിധിവരെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ കരുതുക. കാരണം അവർക്കും മനസ്സിലാകും, അവർക്ക് വെള്ളം കിട്ടിയാൽ മതിയല്ലോ, അവർക്കുള്ള വെള്ളം കൊടുക്കാം എന്ന് ഉറപ്പ് കൊടുത്താൽ അതുമായി ഒരു കുഴപ്പവും അവർക്ക് വരില്ല എന്ന് കണ്ടാൽ പിന്നെ അവർക്ക് പ്രശ്നമില്ല. സത്യത്തിൽ പണ്ട് 1886 ഒരു കരാറുണ്ടാക്കിയത് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവും അതുപോലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഉള്ള കൗൺസിലറുമായിട്ടാണ് കരാറുണ്ടായിരിക്കുന്നത്. ആ കരാറ് പ്രകാരമാണ് അവിടെ ഡാം നിർമ്മിച്ച് ഡാമിൽ നിന്നുള്ള വെള്ളം തമിഴ്നാടിന് ഇത്ര വരെ കൊടുക്കണം എന്ന് തീരുമാനമായത്. അത് ഒരു കാരണവശാലും തെറ്റിക്കാതെ നമുക്ക് വേണ്ടത് ഡാം പുനർനിർമ്മിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് തമിഴ്നാട് എപ്പോഴും എതിര് നിൽക്കും എന്ന് മാത്രമല്ല, അതിനേതെങ്കിലും മാർഗങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ കണ്ടുപിടിക്കാമോ അത് കണ്ടുപിടിക്കാനും അവർ മിടുക്കരാണ്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ദേശീയ സുരക്ഷ, നമ്മുടെ ഡാമിൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഔദ്യോഗിക രേഖ എന്ന് പറയുന്നത് ദേശീയ തരത്തിൽ ഒരു ദേശീയ ഡാം രജിസ്റ്ററാണ്. ആ ദേശീയ ഡാം രജിസ്റ്ററിനകത്ത് ആരുമറിയാതെ ഒരു തിരുത്തൽ വന്നു. ഒരിക്കലും ആരും പ്രതീക്ഷിക്കത്തില്ല, കാരണം ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കയ്യിലിരിക്കുന്നതാണ്. അത് തമിഴ്നാടിന് തോന്നിയാൽ പോലും അവിടെ പോയി തിരുത്താൻ പറ്റത്തില്ല. പക്ഷേ എങ്ങനെയോ അത് തിരുത്തപ്പെട്ടു എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ 4 ഡാമുകൾ, നമ്മുടെ മുല്ലപ്പെരിയാർ മാത്രമല്ല, മുല്ലപ്പെരിയാർ നമ്മുടെ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ, പിന്നെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലുള്ള പറമ്പിക്കുളം, തൂണക്കടവ്, പെരുവാരിപ്പള്ളം, ഈ 4 ഡാമുകൾ കേരളത്തിൻ്റെ അതിർത്തിയിലാണെന്നുള്ളതിനെക്കുറിച്ച് ഒരു സംശയവുമില്ല. പക്ഷേ ദേശീയ ഡാം രജിസ്റ്റർ തിരുത്തി അതിനകത്ത് ഇത് തമിഴ്നാടിൻ്റെ ഏരിയയിലാണ് എന്ന് വരുത്തി വെച്ചു. മാത്രമല്ല, വ്യക്തമായിട്ട് ഓരോ ഡാമുകളെ സംബന്ധിച്ചും നമ്പറുണ്ട്. ആ നമ്പറിടുമ്പോൾ തമിഴ്നാടിൻ്റെ ഡാമുകൾക്കെല്ലാം TN, തമിഴ്നാടെന്നുള്ളതിൻ്റെ ആയിരിക്കും, TN എന്നെഴുതിയിട്ട് ഉള്ള നമ്പറാണ് എഴുതുന്നത്. അപ്പോൾ നമ്മുടെ ഈ 4 ഡാമിനും KL എന്നാണ് എഴുതേണ്ടത്. കാരണം കേരള അതിർത്തിക്കകത്തുള്ളതായതുകൊണ്ട്, കേരളത്തിൻ്റെ ഏരിയയിൽപ്പെട്ടതായതുകൊണ്ട് KL എന്നുള്ള പേരിൽ എഴുതി നമ്പർ ഇടുന്നതിന് പകരം തിരുത്തിയത് എന്നാണെന്ന് നമുക്കറിയില്ല. പക്ഷെ തിരുത്തപ്പെട്ടത് കാണുന്നത് TN എന്നാക്കി. കേരളത്തിൻ്റെ ഈ 4 ഡാമുകളും TN എന്നാക്കിയപ്പോൾ തമിഴ്നാടിൻ്റെതായിട്ട് മാറി എന്നുള്ളത് വ്യക്തമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരു ലീഗൽ വേർഷൻ ഉണ്ട്. CPC തോമസ്, ഞാനൊന്ന് അങ്ങയിലേക്ക് വരാം. അതിന്